വെറും നാല് കോഴിമുട്ട വെച്ചിട്ട് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ എരിവരി മുട്ടയാണ് ഇന്നത്തെ നമ്മുടെ ഐറ്റം. സംഭവം ഒരു തവണ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് അടുപ്പിച്ചങ്ങോട്ട് കഴിക്കാൻ തോന്നും. അതാണ് ഈ എരിവരി മുട്ടയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. പറഞ്ഞു നിൽക്കാൻ സമയം ഒട്ടും ഇല്ലാത്തതുകൊണ്ട് ഒരു നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലോട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു മിക്സിയുടെ വലിയ ജാറിലേക്ക് ചെറിയ ഉള്ളിയാണ് അത് തൊലി കളഞ്ഞത് ഒരു 150 ഗ്രാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ അത്യാവശ്യം നല്ല എരിവുള്ള വറ്റൽമുളകാണ് ഒരു 15 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. ഒരുപാട് അങ്ങോട്ട് അരിഞ്ഞു പോരുത്, ദാ ഈ കാണുന്ന രീതിയിൽ ഒന്ന് ചതഞ്ഞ് കിട്ടിയച്ചാൽ മാത്രം മതി. ഇനി നമുക്ക് ചെയ്യാനായിട്ടുള്ളത് ആദ്യം കാണിച്ചിട്ടുള്ള ആ നാല് മുട്ടയാണ്, അത് ഒരു ബൗളിലോട്ട് ഇതുപോലെ അങ്ങോട്ട് പൊട്ടിച്ചൊഴിക്കുകയാണ്. വീട്ടിൽ അംഗങ്ങൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ എടുക്കുന്ന കോഴിമുട്ടയുടെ എണ്ണവും കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കുന്നുണ്ട്. ആദ്യം ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ കുരുമുളക് പൗഡറും നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. ഇട്ട് കൊടുത്തിട്ടുള്ള മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഈ മുട്ടയുമായിട്ട് നല്ലതുപോലെ അങ്ങോട്ട് മിക്സായിട്ട് അങ്ങോട്ട് വരണം. അതിനുശേഷം ഒരു പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് അങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ആദ്യം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചെറിയ ഉള്ളിയും വറ്റൽമുളകുമാണ് അത് മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒപ്പം തന്നെ ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റി ഐറ്റം ആട്ടോ നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനി ഒരുപാട് സമയത്ത് വയറ്റാനായിട്ട് നിൽക്കരുത്. ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ ആ ഒരു പച്ച ഫ്ലേവർ ഒന്ന് മാറി കിട്ടിയച്ചാൽ മാത്രം മതി. ഇതായപ്പോടെ ആ ഒരു പച്ച ഫ്ലേവറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇത് ദാ ഇതുപോലെ നടുക്കൊരു ശകലം സ്പേസ് നമ്മളൊന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. മറ്റൊന്നിനുമല്ല, നമ്മൾ ആദ്യം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മുട്ട ഇതിൻ്റെ നടുക്കായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 30 സെക്കൻഡ് സമയത്തേക്ക് ഇത് അനക്കാനായിട്ട് പാടില്ല. ഇതേപോലെ അങ്ങോട്ട് വെച്ചേക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ചിക്കി എടുക്കാവുന്നതാണ്. സാധാരണ മുട്ട ചിക്കി എടുക്കുന്ന രീതി തന്നെ ഇതുപോലെ അങ്ങോട്ട് ചിക്കി അങ്ങോട്ട് എടുക്കുക. ഇപ്പം പലരും കമൻ്റ് ഇടാനായിട്ട് പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് മുട്ടത്തോരനല്ലേ സാഹോന്നായിരിക്കും. എന്നാൽ മുട്ടത്തോരനെക്കാട്ടിലും കടത്തി വെട്ടുന്ന ഒരു ഐറ്റം ആട്ടോ ഈ എരിവരിയൻ മുട്ടയെന്ന് പറയുന്നത്. ഇതേ പരുവത്തിൽ ഇളക്കിയെടുത്ത് അത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് അങ്ങോട്ട് കിട്ടണം. ദാ ഇപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, കുറച്ച് മല്ലിയില ഇതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അത് ഓപ്ഷനിലാണ്, വേണ്ടവർക്ക് മാത്രം ചേർത്തച്ചാൽ മതി. അതുപോലെ തന്നെ കുറച്ചുകൂടി എരിവ് വേണ്ടവർക്ക് ഇതിൻ്റെ മുകളിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയുടെ വിതറി കൊടുക്കാവുന്നതാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതായിട്ടുള്ള സമയത്ത് ചപ്പാത്തിയൊക്കെയാണ് തയ്യാറാക്കുന്നതെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ടും, അതുപോലെ തന്നെ വൈകുന്നേരത്തെ കാപ്പി കുടിക്കുമ്പോൾ വെറുതെ ഇങ്ങനെ കോരി കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റം ആണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ഈ എരിവരിയൻ മുട്ട ഒന്ന് തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നല്ലൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചാണ്. താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ എല്ലാവരും ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള ഒരുപാട് വീഡിയോസുകൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് മുടങ്ങാതെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് മുകളിൽ കാണുന്നൊരു ഫോളോ ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്യാത്തവരാണെന്ന് നിങ്ങൾ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കമൻറ്റ് കൂടി ഇട്ട് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളുടെ മൊബൈലിൽ കിട്ടുന്നതായിരിക്കും. ഇതിലും നല്ലൊരു കിഡിലൻ കിട്ടുകാച്ച വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം ഉടനെ കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം ലിജോ മല്ലശ്ശേരി നൗ സൈനിങ് ഔട്ട്. താങ്ക്.